ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിനിധി നാമിനെ നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശില പ്രഭാത് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മള് സോറി വാതില് പിന്നെയും തുറന്നു കിട്ടും. ഞാൻ അടച്ചിട്ട് വരും, അത് പിന്നെയും തുറന്നു കിട്ടും. അതൊന്ന് മ്യൂട്ട് ചെയ്യണം എല്ലാവരും. നമ്മള് 5-ാമത്തെ അധ്യായത്തിലേക്ക് കടന്നു. 5-ാമത്തെ അധ്യായത്തിനെ ഇവിടെ 6 ഭാഗങ്ങളായിട്ട് ഇവിടെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതില് 5-ാമത്തെ അധ്യായത്തില് 1 തൊട്ട് 6 വരെയുള്ള ശ്ലോകങ്ങളെ നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ഇതിനെ കുറിച്ച് പറയുന്നു. പിന്നീട് 7 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങളിൽ നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. പിന്നീട് 13 തൊട്ട് 16 വരെയുള്ള ശ്ലോകങ്ങള് ജ്ഞാനത്തിന്റെ വേദി, അത് ചെയ്യുന്ന അതിന്റെ ആ കർത്താവിനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. പിന്നീട് 17 തൊട്ട് 26 വരെയുള്ള ശ്ലോകങ്ങളിൽ എങ്ങനെയാണ് പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുക്തി നേടുന്നതിന് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അടുത്തത് 27 തൊട്ട് 28 വരെ അഷ്ടാംഗ യോഗയിലൂടെയുള്ള മുക്തി എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ 27, 28 ആകെ ആ 2 ശ്ലോകങ്ങളിലൂടെയാണ് അഷ്ടാംഗ യോഗയിലൂടെ മുക്തി എങ്ങനെ നേടാം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നത്. അവസാനത്തെ ശ്ലോകം, ഈ അധ്യായത്തിൽ ആകെ 29 ശ്ലോകങ്ങളാണുള്ളത്. അവസാനത്തെ 29-ാമത്തെ ശ്ലോകത്തിൽ മുക്തിയുടെ വേദിയിൽ സമാധാനം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം എന്താണ് 29-ാമത്തെ ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ശാന്തി ശ്ലോകം എന്നാണ് ആ ശ്ലോകത്തിനെ പറയുന്നത്. നമുക്ക് അടുത്തത് നോക്കാം. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാം. അപ്പം അർജുനൻ ഇവിടെ ഭയങ്കരമായിട്ടുള്ള സംശയമാണ്. ആദ്യം ഭഗവാൻ പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു, പിന്നീട് പറഞ്ഞു
ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. അപ്പം ഇതിൽ രണ്ടിലും വെച്ച് ഏതാണ് ശ്രേയസ്കരമായതെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നത്. അർജുനന് ഭയങ്കരമായിട്ടുള്ള സംശയം അവിടെ വരികയാണ്. അപ്പം ഭക്തിപൂർവമായിട്ടുള്ള സേവന കർമ്മമാണ് ശുഷ്കമായിട്ടുള്ള മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ഏറ്റവും നല്ല കർമ്മം എന്ന് പറഞ്ഞ ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുത സേവനമാണെന്ന് പറയുകയാണ്. ഭക്തിപൂർവം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന് വേണ്ടി അർപ്പിച്ച് ചെയ്യുന്ന കർമ്മമാണ് പല വിധത്തിലുള്ള മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിപൂർവം തങ്ങളുടെ അവനവന് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭക്തിയുത സേവനം മാനസിക ഊഹാപോഹത്തെക്കാൾ എളുപ്പമാണ് എന്ന് പറയുന്നത്. അത് ഭഗവാന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെയൊക്കെ ഭഗവാനിലേക്ക് ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള ഊഹാപോഹങ്ങളിൽപ്പെട്ട് സമയം പാഴാക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും എളുപ്പമാണ് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത് എന്ന് ഇവിടെ പറയുന്നു. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകിയാൽ കാർമ്മിക പ്രതികരണങ്ങളിൽ നിന്ന് അത് ഒരാളെ മോചിപ്പിക്കുന്നു. ഏത്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് ആ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അപ്പം എല്ലാ യജ്ഞകർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ എത്തിപ്പെടുന്നത് ആ ജ്ഞാനത്തിലേക്കാണ്. ഭഗവാനെ കുറിച്ചും നമ്മൾ ആരാണ്, നമ്മുടെ ശരീരത്തെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ജ്ഞാനത്തിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നതെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അടുത്ത ശ്ലോകം 2. സന്യാസ കർമ്മയോഗ ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭോ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയെങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഭക്തിയുത സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. കാമ്യകർമ്മങ്ങളാണ് ഭൗതിക ബന്ധത്തിന് കാരണമാകുന്നത്. അപ്പം ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത് എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ് ഈ ഭൗതിക ബന്ധനത്തിന്, ഭൗതിക ജീവിതത്തിലെ ഉള്ള ഓരോ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം, അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുമാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നത്. ശരീരസുഖങ്ങളുടെ നിലവാരം ഉയർത്താൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധയിനം ശരീരങ്ങളിൽ ജന്മമെടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇന്ദ്രിയങ്ങളുടെ സുഖപൂർത്തിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളുടെ പുറകെ പോകുന്തോറും നമുക്ക് പലതരത്തിലും ഉള്ള ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത് ഈ ഭൗതിക ലോകത്ത്. അപ്പം വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവാൻ അവസരം ലഭിക്കൂ. അപ്പം നമ്മുടെ ശ്രദ്ധ മുഴുവനും, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം മുഴുവനും ഭഗവാനിലേക്ക് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഉള്ള അവസരം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ആ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനിലുള്ള പ്രേമഭക്തി വളർത്തിയെടുക്കണം. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരാളെ സഹായിക്കുന്നു. അപ്പം കൃഷ്ണാവബോധം പരിശീലിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നിത്യകർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടത് എന്നുള്ള അറിവ് നമുക്ക് ഗുരുവിലൂടെ ലഭിക്കുന്നു. അതുവഴി നമുക്ക് ആ കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നു. അപ്പം കർമ്മബോധമില്ലാത്ത ത്യാഗം അപൂർണമാണ്. കൃഷ്ണാവബോധമില്ലാത്ത ത്യാഗം അപൂർണമാണ്. അപ്പം കൃഷ്ണാവബോധമില്ലാതെ അല്ലെങ്കിൽ മറ്റു ഊഹാപോഹങ്ങൾ വഴി നമ്മൾ ആ ഇന്ദ്രിയ നിഗ്രഹത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരും നമുക്ക് ആ പൂർണ്ണമല്ല, നമ്മുടെ ആ കർമ്മഫലത്യാഗം പൂർണ്ണമല്ല. കൃഷ്ണാവബോധത്തോടുകൂടി മാത്രമേ നമുക്ക് ആ കർമ്മഫലത്തിൽ നിന്നുള്ള കർമ്മഫലത്യാഗത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ചെയ്യുന്നവയൊക്കെ നമുക്ക് അത് അപൂർണതയിൽ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ഇവിടെ മായാവാദ സന്യാസികളെ കുറിച്ചും ഭഗവത് സേവനം വൈഷ്ണവ സന്യാസികളെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. അപ്പം മായാവാദ സന്യാസികൾ നിർദ്ദിഷ്ട ചുമതലകളാൽ മുൻകൂർ ശുദ്ധീകരണം അവർക്ക് ആവശ്യമാണ്. കേവലം ജ്ഞാനം വിമോചനത്തിന് അപര്യാപ്തമാണ്. അവര്
അവരുടെ ആ ഒരു വഴിയിൽ നിന്ന്, ആത്മസാക്ഷാത്കാരത്തിന്റെ ആ ഒരു വഴിയിൽ നിന്ന് അവർ വീണ്ടും അധപതിക്കാനുള്ള സാധ്യതയുണ്ട്. അവരുടെ ത്യാഗം അപൂർണമാണ്. കാരണം അവരുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അപൂർണം ഫലം ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങളിൽ ഒരു ചെന്ന് പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപൂർണമായ ത്യാഗമാണ്. പിന്നെ എന്താണ് ഭഗവാനെ കണ്ടെത്തുക, ദ്രവ്യത്തിൽ നിന്ന് വേർപെടുത്തുക എന്നതാണ് പ്രക്രിയ. അവർക്ക് ശരിയായിട്ടുള്ള ഒരു ആനന്ദം അവർക്ക് ലഭിക്കുന്നില്ല. ഇത്തരത്തില് മായാവാദ സന്യാസികളെ കുറിച്ചും ഭഗവത് സേവനം ചെയ്യുന്ന വൈഷ്ണവ സന്യാസികളെ കുറിച്ചുമുള്ള ഒരു താരതമ്യമാണ്. അപ്പം അവർക്ക് ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ട് മാത്രമേ അവർക്ക് ആ സാഖ്യ തത്വശാസ്ത്രവും പിന്നെ വേദാന്ത സൂത്രവും ഇതുമെല്ലാം പഠിച്ച് അവർക്ക് അനേകം ജന്മങ്ങള് കഴിഞ്ഞിട്ട് അവർക്ക് ഭഗവാനാണ് എല്ലാം എന്നും അവർക്ക് അറിയാനായിട്ടും അതിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുള്ളൂ. പക്ഷെ ഒരു വൈഷ്ണവ സന്യാസിമാരെന്ന് പറയുന്നത് അവരുടെ ആ കൃഷ്ണാവബോധത്തിലൂടെ തന്നെ അവരവരുടെ ആ പ്രക്രിയയിലൂടെ തന്നെ അവർ ശുദ്ധീകരിക്കപ്പെടുന്നു. അതായത് കർമ്മം നിർബന്ധമാണ്, അത് ആത്മാവിന്റെ അവസ്ഥയിൽ പ്രവർത്തിക്കണം എന്നുള്ള. അതായത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോഴും നമുക്ക് എന്താണ്, നമ്മൾ കർമ്മം ചെയ്തേ മതിയാവും. കർമ്മം ചെയ്യാതെ ആത്മാവിന് ഒരിക്കലും ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, നമുക്ക് ഒരു നിമിഷം പോലും വെറുതെ അടങ്ങിയിരിക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത് ആത്മാവിന്റെ സ്വഭാവമാണത്. അപ്പൊ പ്രവൃത്തി നിർബന്ധമാണ്. അപ്പം ആത്മാവിന്റെ അവസ്ഥയിൽ ആത്മാവിനെ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം. അപ്പം എന്താണ്, നമ്മൾ ഈ കൃഷ്ണാവബോധത്തിലൂടെയുള്ള ആ ഒരു പ്രക്രിയ മൂലം നമുക്ക് ഈശ്വരന്റെ ധാമത്തിലേക്ക് ആ പ്രവേശനം നമ്മളെ ഉറപ്പിക്കുന്നു. അപ്പം എല്ലാം കൃഷ്ണന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കണം. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണ ആനന്ദം ലഭിക്കാൻ കഴിയുന്നത്. അപ്പം നമ്മൾ ആ കൃഷ്ണാവബോധം വളർത്തിയെടുക്കണം. ആ തുടക്കത്തിലെ നമ്മൾ ആ ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് അതിനെ അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഭഗവാനിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതോറും നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള ഒരു ആനന്ദത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ജ്ഞേയസ നിത്യ സന്യാസി യോന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബദ്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പം കർമ്മഫലങ്ങൾ ഒരു മുക്തനായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പൊ എങ്ങനെയുള്ള ആളാണ് നിത്യസന്യാസി എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണിത്. കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അതിനെ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി എന്ന് പറയുന്നത്. അപ്പൊ അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് സ്വയം സമർപ്പിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പം ഭഗവാനുമായിട്ടുള്ള തന്റെ ബന്ധത്തിന്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി, അതാണ് നമ്മൾ ഭഗവാന്റെ അംശമാണെന്നും നിത്യദാസനാണെന്നോ ആ ഒരു ജ്ഞാനം അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം നിത്യജ്ഞാനിയാണ്. അപ്പം ഭഗവാൻ സമ്പൂർണനാണെന്നും ഭഗവാന്റെ ഒരു അംശമാണ് താനെന്നും ആ വ്യക്തിക്ക് അറിയാം. അപ്പം നമ്മള് ഭഗവാന്റെ സ്വഭാവ ഗുണത്തിൽ നമ്മൾ ഒന്നാണെങ്കിലും പരിമാണത്തിൽ വ്യത്യസ്തമാണെന്നാണ് ഉള്ളതാണ് ശരിയായ അതീന്ദ്രജ്ഞാനം. അതായത് നമുക്കൊരിക്കലും ഈശ്വരനെ പോലെ ആവാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈശ്വരനായിട്ട് തീരാനായിട്ട് മായാവാദികൾ പറയുന്നത് പോലെ നമുക്കൊരിക്കലും ഈശ്വരനായിട്ട് തീരാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാന്റെ അംശങ്ങൾ മാത്രമാണ് നമ്മൾ. ഒരിക്കലും ഭഗവാന്റെ ആ ഒരു അനന്തമായിട്ടുള്ള ഒരു ശക്തിയൊന്നും നമ്മുടെ സാധാരണ ജീവാത്മാക്കൾക്കില്ല. എന്നാൽ നമ്മൾ ആ ഭക്തി പരിശീലിക്കുന്നത് കൊണ്ട് ഭഗവാന്റേതായിട്ടുള്ള സ്വഭാവ ഗുണങ്ങൾ, ഒന്നാമത് നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഗുണങ്ങൾ നമുക്കുണ്ട്. എങ്ങനെയാണ്? ഭഗവാൻ ശാശ്വതനാണ്, സദാ ആനന്ദപൂർണനാണ്, ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണ്. നമ്മുടെയും വ്യക്തിത്വം അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതാണ് പറയുന്നത്, നമ്മുടെ ആത്മാവും ശരീരവും രണ്ടാന്ന് പറയാൻ കാരണം. പക്ഷെ നമ്മൾ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ ആനന്ദം അനുഭവിക്കാനോ അതിനെ കണ്ടെത്താനോ കഴിയുന്നില്ല. കാരണം നമ്മൾ അനേക കോടി ജന്മങ്ങളായിട്ട് ഈ ഭൗതിക ലോകവുമായിട്ടുള്ള ഒരു സമ്പർക്കം മൂലം ആ ഭൗതിക വിഷയങ്ങളാൽ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞു കൂടി പുക തീന എന്ന പോലെ, അല്ലെങ്കിൽ കണ്ണാടിയിൽ പൊടി അടിഞ്ഞിരിക്കുമ്പോൾ ആ കണ്ണാടി ശരിക്കും പ്രതിഫലിക്കുന്നില്ല, കണ്ണാടി നമുക്ക് ശരിക്കും കാണാനാവാത്തതുപോലെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട് ആ ഭഗവാനോടുള്ള ജ്ഞാനവും അല്ലെങ്കിൽ ഭക്തിയും ഭഗവാനോടുള്ള സ്നേഹവും പ്രേമഭക്തിയും ഒക്കെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആഴത്തിൽ ഉറങ്ങിക്കിടന്നു, നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിലുണ്ട്. പക്ഷെ അതിനെ ഒരുപാട് കോടിക്കണക്കിന് ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ഈ ഭൗതിക സമ്പർക്കം മൂലം അതിങ്ങനെ മറിഞ്ഞു കിടക്കുകയാണ്. ആ മാലിന്യങ്ങൾ കൊണ്ട് ആ ഒരു സത്യത്തിൽ മറിഞ്ഞു കിടക്കുകയാണ്. അപ്പം
അതുകൊണ്ട് നമുക്ക് ആ ഒരു എന്താണ് ഭഗവാന്റെ സ്വഭാവ ഗുണം നമുക്കുണ്ട്. പക്ഷെ ഭഗവാന്റെ ശക്തിയിലേക്ക് ഒരിക്കലും നമുക്ക് വരാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഭഗവാനുമായിട്ട് അങ്ങനെ ഒന്നാണെങ്കിലും ഈശ്വര ഗുണങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ പോലും പരിമാണത്തിൽ വ്യത്യസ്തമാണെന്നാണ് ശരിയായ അതീന്ദ്രിയജ്ഞാനം. അല്ലാതെ നമ്മൾ ഒരിക്കലും ഈശ്വരനായിട്ട് തീരുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അത്രയും ഉന്നതനാണ് ഭഗവാൻ. ആ ഭഗവാനായി തീരാൻ നമുക്ക് നമ്മളെപ്പോലുള്ള സാധാരണ ജീവാത്മാക്കൾക്ക് ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ചെയ്യുന്നതെന്തും കൃഷ്ണന് വേണ്ടിയാകിയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്ങ്ങളില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്നും തന്നെയും അയാൾ മുക്തനാകുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു സാധാരണ ഒരു ഭൗതികവാദിയെ പോലെയുള്ള ഒരു അസൂയയോ അങ്ങനെയുള്ള ഒരു ദേഷ്യമോ അമിതമായിട്ടുള്ള എന്താണ് ആസക്തിയോ ഒന്നും അദ്ദേഹം അതെല്ലാം ഭഗവാനിലേക്ക് കൊടുത്ത് ഭഗവാന് സമർപ്പിക്കുകയും അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ ആ ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തിയും വളരെ കുറവായിരിക്കും. അടുത്ത ശ്ലോകം. സാഖ്യയോഗോ പൃഥക് ബാല പ്രവദന്തീന പണ്ഡിത ഏകമപ്യസ്ഥിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുത സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്യാനുള്ള പഠനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പം ഭക്തിയുത സേവനം എന്ന് പറയുന്നത് കർമ്മയോഗം. അതായത് നമ്മുടെ കർമ്മയോഗത്തെ ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിനെയാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. കാരണം കർമ്മം ചെയ്യാതെ ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കില്ല. കാരണം കർമ്മം ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഭക്തിയുത സേവനം സാധ്യമല്ല. കർമ്മം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആത്മാവിന്റെ അതുകൊണ്ടാണ് നമ്മൾ ആധ്യാത്മിക ലോകത്തെത്തിയാലും അവിടെ നമുക്ക് ആധ്യാത്മിക ശരീരം ലഭിക്കുന്നതും അവിടെ നമ്മൾ ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആത്മാവിന്റെ സ്വഭാവം. അതുകൊണ്ടാണ് അതിന് കർമ്മം, അത് ഭൗതികതപരമായിട്ടാണെങ്കിലും ആധ്യാത്മികമായിട്ടാണെങ്കിലും കർമ്മം ചെയ്യുക, സേവിക്കുക, സേവനം ചെയ്യുക എന്നുള്ളതാണ് ആത്മാവിന്റെ ആ മൂലസ്വരൂപം എന്ന് പറയുന്നത്. അപ്പം ആ കർമ്മയോഗം അഥവാ ഭക്തിയുത സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണെന്ന് ഇവിടെ പറയുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടും. അതായത് കർമ്മയോഗത്തിന്റെയും സാഖ്യയോഗത്തിന്റെ അത് രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥത്തിലുള്ള പണ്ഡിതന്മാർ പറയുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് പറയുന്നു. അപ്പം സാഖ്യത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭൗതിക ലോകത്തിൽ ആത്മാവിനെ കണ്ടെത്തുകയാണ്. അതായത് ആത്മാവിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ട് പറയുന്നതാണ് സാഖ്യയോഗത്തിലുള്ളത്. അപ്പം ഭൗതിക ലോകത്തിന്റെ ആത്മാവ് വിഷ്ണു അഥവാ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ഈ ഭൗതിക ലോകത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അപ്പം ഭക്തിയുത സേവനം, ഭഗവാന്റെ ഭക്തിയുത സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഈ സാഖ്യത്തിന്റെ ലക്ഷ്യം എന്ന് സാഖ്യത്തിന്റെ ലക്ഷ്യം കൊണ്ട് നമുക്ക് എന്താണ് മരത്തിന്റെ വേരന്വേഷിക്കുന്ന അല്ലെങ്കിൽ അതാണ് സാഖ്യയോഗത്തിലൂടെ നമുക്ക് കൃത്യമായിട്ട് ആ വിഷ്ണുവിലേക്ക് എത്താനായിട്ടുള്ള ഒരു താമസമാണ് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ആ ഭഗവാനിലേക്ക് എത്തുക എന്നുള്ള ഒരു ആ ഉദാഹരണമാണ് ഇവിടെ. ഒന്ന് മരത്തിന്റെ വേരന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ. അപ്പം ആ ഒരു ഉദാഹരണത്തോടു കൂടിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകം 5-ാമത്തെ. യത്സാഖ്യേ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരഭിഗമ്യതേ ഏകം സാഖ്യം ച യോഗം ച യപശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനം കൊണ്ട് നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്നയാൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പം തത്വചിന്താപരമായിട്ടുള്ള ഗവേഷണങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പം ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ശരിക്കും ആത്മസാക്ഷാത്കാരമാണ് ജീവിതത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. അപ്പം അതിലേക്ക് എത്തിക്കുന്ന രണ്ട് പദ്ധതികളുടെയും അന്തിമ നിർണയത്തിൽ വ്യത്യാസങ്ങളില്ല. അപ്പം സാഖ്യ സിദ്ധാന്തത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഗവേഷണം ജീവസത്ത പരമാത്മാവിന്റെ അംശമാണ്, ഭൗതിക പ്രപഞ്ചത്തിൻ്റെതല്ല എന്ന നിഗമനത്തിൽ എത്തിക്കുന്നു. അതുകൊണ്ട് ജീവാത്മാവിന് പ്രപഞ്ചവുമായി യാതൊരു ബന്ധവുമില്ല, അവന്റെ പ്രവൃത്തികൾക്ക് ഭഗവാനുമായി ബന്ധമുണ്ടായിരിക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. അപ്പം ഭൗതിക ലോകത്തിലാവട്ടെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കലും. അപ്പം ഒരു പ്രക്രിയ വിരക്തിയെയും മറ്റേത് ആസക്തിയെയും ലക്ഷ്യമാക്കുന്നു എന്ന് ബാഹ്യമായിട്ട് തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്നു തന്നെ. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനുള്ള ആസക്തിയും ഒന്നു തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് പർപ്പട്ടിൽ പറയുന്നു.
നമ്മൾ അധ്യായം 2 ബുദ്ധിയോഗത്തിലൂടെ പ്രവർത്തിക്കുക എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കി. അപ്പൊ അർജുനൻ ആശയക്കുഴപ്പത്തിലായപ്പം അർജുനന് ഭഗവാൻ ബുദ്ധിയോഗത്തിലൂടെ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്നുള്ളതും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കി. പിന്നെ എന്താണ് ജ്ഞാനമാണോ ബുദ്ധിയോഗമാണോ നിഷ്കാമ കർമ്മത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പം അർജുനൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് 3-ാമത്തെ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്ത് കർമ്മത്തിലൂടെ ജ്ഞാനത്തെ കേട്ട് കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. തത്വചിന്താപരങ്ങളായിട്ടുള്ള ഗവേഷണങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശം ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തലാണ്. അപ്പം ഈ സാഖ്യയോഗത്തിന്റെയും ആയിക്കോട്ടെ ഇത്തരത്തിലുള്ള ഈ തത്വചിന്താപരമായിട്ടുള്ള ഊഹാപോഹങ്ങളെല്ലാം എല്ലാ ഗവേഷണങ്ങളുടെയും ഏത് തരത്തിലുള്ള ആധ്യാത്മിക ഉന്നതിയുടെയും ആധ്യാത്മികതയിലേക്ക് ഉള്ള പുരോഗതിയുടെയും യഥാർത്ഥ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ പരമലക്ഷ്യം, അതായത് ആത്മസാക്ഷാത്കാരം കണ്ടെത്തുക അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് തത്വചിന്താപരമായിട്ടുള്ള എല്ലാ ഊഹപോഹങ്ങളുടെ സാഖ്യയോഗത്തിലൂടെയും കർമ്മയോഗം ജ്ഞാനയോഗം എല്ലാറ്റിന്റെയും പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുക എന്നതാണ്. അപ്പം കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ഒരു ജീവൻ തന്റെ യഥാർത്ഥ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. സാഖ്യത്തില് ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലായിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുടെ ബന്ധം സ്ഥാപിക്കലും. അപ്പം ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് എന്താണ് കൃഷ്ണനോടുള്ള ആസക്തി കൊണ്ട് തന്നെ ഭൗതിക വസ്തുക്കളോട് നമുക്ക് വിരക്തി വരും. അതുകൊണ്ട് രണ്ടും ഒന്ന് തന്നെ എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് കാണുന്നു. അടുത്ത ശ്ലോകം സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗദഃ യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പം ശരിയായ രീതിയിൽ സന്തുഷ്ടി നേടണമെന്നുണ്ടെങ്കിൽ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും എന്ന് പറയുന്നു. അപ്പൊ സന്യാസികൾ 2 വിധത്തിലുണ്ട്. സാഖ്യ സിദ്ധാന്ത, അതായത് ഇപ്പൊ മുന്നേ പറഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞ സാഖ്യ സിദ്ധാന്ത ഗവേഷണങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന, അതിനെക്കുറിച്ച് പഠിക്കുന്ന അത്തരം ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദികളായിട്ടുള്ള സന്യാസികൾ, അതായത് ഒരു സന്യാസി, അത്തരത്തിലുള്ള 2 സന്യാസികളിൽ മായാവാദ സന്യാസികൾ, അതായത് സാഖ്യ സിദ്ധാന്ത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്യാസി, ഒന്ന് ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികൾ. ഇങ്ങനെ 2 തരത്തിലുള്ള സന്യാസികളാണുള്ളത്. അപ്പം എന്താണ് പാഞ്ചരാത്രിക നിബന്ധനകൾക്കനുസരിച്ച് ഭക്തിയുത ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഭാഗവത വിഭാഗത്തിൽപ്പെട്ട വൈഷ്ണവ സന്യാസികൾ. അപ്പം പാഞ്ചരാത്രിക നിബന്ധനകൾ വഴി, അതായത് പാഞ്ചരാത്രിക നിബന്ധനകൾക്കനുസരിച്ച് ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഭാഗവത വിഭാഗത്തിൽപ്പെട്ട വൈഷ്ണവ സന്യാസികൾ. അതുകൊണ്ട് തന്നെ ദിവ്യങ്ങളും ഭഗവത് സേവനപരങ്ങളുമായിട്ടുള്ള വിവിധ കർമ്മങ്ങളിൽ അവർ ഏർപ്പെടുന്നു. അപ്പം അത്തരം വൈഷ്ണവ സന്യാസികൾ ഒരിക്കലും ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയോ അല്ലെങ്കിൽ മറ്റ് മായാവാദ സന്യാസികളെ പോലെ സമൂഹത്തിലെ പല കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലും ഒക്കെ ഇടപെടുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ മുഴുക, അത്തരത്തിൽ കർമ്മങ്ങളൊന്നും വൈഷ്ണവ സന്യാസികൾ ചെയ്യില്ല. അവര് അത്തരത്തിലുള്ള ഭൗതിക വിഷയങ്ങളിൽ നിന്നും തികച്ചും മാറി തന്നെ നിൽക്കുക. അവരുടെ വിഷയങ്ങൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. പക്ഷെ മായാവാദികൾ അത്തരം കർമ്മങ്ങളിലൊക്കെ ഏർപ്പെടും. അപ്പം ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ട് വൈഷ്ണവ സന്യാസിമാർക്ക് ബന്ധമൊന്നുമില്ല. എങ്കിലും അവർ വിവിധ ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു. എന്നാൽ സാഖ്യ വേദാന്ത പഠനത്തിലും ഊഹാപോഹങ്ങളിലും മുഴുകിയിരിക്കുന്ന മായാവാദ സന്യാസികൾ ആവട്ടെ, അവർക്ക് ഭഗവാനിൽ ഭക്തിയുത സേവനത്തിലൂടെയുള്ള ഭക്തിയുത സേവന കർമ്മം ആസ്വദിക്കാൻ ഈ മായാവാദ സന്യാസികൾക്ക് ഒരിക്കലും സാധിക്കില്ല. അപ്പം വൈഷ്ണവ സന്യാസികൾ എപ്പോഴും ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു. അവർക്ക് ഭൗതിക വിഷയങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പം ബ്രഹ്മം എന്തെന്നും അതല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്ന് ഇവിടെ പറയുകയാണ്. അപ്പം ഊഹാപോഹ പടുക്കളായിട്ട് സാഖ്യശാസ്ത്രത്തിലൂടെയും മറ്റ് അഷ്ടാംഗ യോഗയിലൂടെ ഇങ്ങനെ പല രീതിയിലുള്ള, എന്നിട്ടും അവർക്ക് പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അവരൊക്കെ എപ്പോഴും അപൂർണരാണ്. അവര്
അപ്പം എന്താണ് അവര് ബ്രഹ്മത്തിൽ ലയിക്കുന്നവരെ ഉണ്ട്. എന്താണ് പലതരത്തിൽ 5 തരത്തിലുള്ള മുക്തിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം പലതരത്തിലുള്ള മുക്തിയെ കുറിച്ചുള്ള ഈ എല്ലാ മുക്തിയെ കുറിച്ച് അവർക്ക് അറിവില്ല. അവർക്ക് കൂടുതലും ആ സായുജ്യ മുക്തിയെ കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പം ബ്രഹ്മത്തിൽ ലയിക്കുക അതല്ലാത്തത് എന്ത്, ബ്രഹ്മം എന്തെന്നും അതല്ലാത്തത് എന്തെന്നും ഒക്കെയുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസിമാര്. അപ്പം പല രീതിയിൽ അവര് മോക്ഷത്തെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നു. ലയിച്ചു തീരുക എന്ന് പറയുന്ന, അവർക്കാകെ ലയിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഈശ്വരനായി തീരുക എന്നുള്ളതൊക്കെയാണ് അവർക്കറിയുക. അതൊക്കെ അപൂർണതയിലേക്ക് എത്തിക്കുന്ന ജ്ഞാനമാണ്. അപ്പം എന്താണ് ഇത്തരത്തിലുള്ള സന്യാസിമാരെക്കാൾ എത്രയോ ശ്രേഷ്ഠമായിട്ടുള്ള നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്യാസിമാർ അല്ലെങ്കിൽ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന്മാരെന്ന് പറയുകയാണ്. കാരണം അവർക്ക് ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങളിൽ മുഴുകി അവരുടെ സമയം പാഴാക്കേണ്ടതില്ല. വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് എന്താണ് അധികം ജന്മങ്ങളിലൂടെ അല്ലാതെ തന്നെ എന്താണ് മായാവാദ സന്യാസികൾക്ക് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം അവർക്ക് ഈ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ കൃഷ്ണാവബോധത്തിൽ എന്താണ് നേരിട്ട് ഭഗവാനെ തന്നെ ഹരേ കൃഷ്ണ കട്ടാവുന്നുണ്ട്, കേക്കുന്നില്ല ഇടയ്ക്ക്. അതെയോ? ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ മാതാജി? ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കുന്നുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ നേരിട്ട് കടക്കാൻ കഴിയുന്ന വ്യക്തികൾക്ക് എന്താണ് അവർക്ക് നേരിട്ട് തന്നെ ഭഗവാനിലേക്ക് സേവനം അർപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ കഴിഞ്ഞും വളരെ എളുപ്പത്തിൽ അവർക്ക് ആ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാവാനും സാധിക്കും. അവർക്ക് അവരുടെ ഇന്ദ്രിയങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കുവാനായിട്ടും സാധിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള മായാവാദ സന്യാസികൾക്ക് വളരെ കഷ്ടപ്പെട്ടിട്ടും അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെയും ഇന്നലത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ കുംഭകം പൂരകം ഇത്തരത്തിലുള്ള പ്രക്രിയയിലൂടെയൊക്കെയാണ് അവർ ആ ശ്വാസത്തെ നിലനിർത്തുകയും അത്തരത്തിലുള്ള കർമ്മ പ്രക്രിയയിലൂടെയൊക്കെയാണ് അവർ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ടൊക്കെ ശ്രമിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ അവർക്ക് അധപതിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്ത ശ്ലോകം, യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെ മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായിട്ടുള്ള ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അപ്പം ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനെ വിശുദ്ധാത്മാവായിട്ടുള്ള ഒരു വ്യക്തി, കാരണം അദ്ദേഹം എല്ലാ ജീവജാലങ്ങളോടും വളരെ കാരുണ്യപൂർവ്വമായിരിക്കും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേ ഇരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം എങ്ങനെയാണ് ആ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തമാകേണ്ടതെന്നുള്ളത് അറിയാം. അതുകൊണ്ട് അദ്ദേഹം ആ രീതിയിലാണ് കർമ്മം ചെയ്യുന്നത്. ഭക്തിയുത സേവനമായിട്ടാണ് അദ്ദേഹം കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കർമ്മഫലങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ഒരിക്കലും ബാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാള് എല്ലാവരെയും സേവിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം എല്ലാവർക്കും പ്രിയങ്കരനാണ്. ഭഗവാന്റെ സേവനത്തിലൊഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും വ്യാപരിക്കുകയില്ല. സാധാരണ മനുഷ്യര് പലതരത്തിലുള്ള വിനോദോപാധികളിൽ ഏർപ്പെടുന്നു. നമുക്ക് എപ്പോഴും വിനോദിക്കാനുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കണം. സാധാരണ നമ്മൾ ഭൗതിക തലത്തിൽ ഇരിക്കുമ്പോൾ. പക്ഷെ എന്നാൽ കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു വ്യക്തി അങ്ങനെയുള്ള തരത്തിലല്ല. അദ്ദേഹം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും വെറുതെ ഇരിക്കുകയല്ല. എപ്പോഴും നാമം ജപിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, അങ്ങനെയല്ല കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു മനുഷ്യൻ സാധാരണ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അതെല്ലാം കൃഷ്ണാവബോധപരമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ മറ്റ് ഭൗതിക വിഷയങ്ങളിലേക്ക് ഒരിക്കലും വ്യാപരിപ്പിക്കുകയില്ല. അദ്ദേഹത്തിന് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് അത്രയും നിയന്ത്രിക്കാനുള്ള ആ ഒരു തലത്തിലേക്ക് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യും. അപ്പൊ കൃഷ്ണനെ കുറിച്ചുള്ളതല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കുന്നതോ കൃഷ്ണന്റെ പ്രസാദമല്ലാത്ത എന്തെങ്കിലും ഭക്ഷിക്കുവാനോ ഇഷ്ടപ്പെടില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകുവാനോ അയാൾക്ക് താല്പര്യമുണ്ടല്ലോ. അതാണ് കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു ഭക്തന്റെ നില. ഇങ്ങനെയാണ് ഒരു ഭക്തന്റെ മനോഭാവം. ഇങ്ങനെയാണ് ഭഗവാനെ കുറിച്ചുള്ള അല്ലാത്ത ഒരു സംഭാഷണങ്ങൾ കേൾക്കുവാനോ സംസാരിക്കുവാനോ അത്തരത്തിലുള്ള ഒരു കൂട്ടങ്ങളിൽ ചെന്ന് പെടാനോ അദ്ദേഹം ഒരിക്കലും താല്പര്യപ്പെടില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് അദ്ദേഹം വളരെ
അവരെ വെറുപ്പിക്കാതെ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവരെ വിഷമിപ്പിക്കാതെ തന്നെ അവിടുന്ന് മാറി നിൽക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കും. പിന്നെന്താണ്, മറ്റ് പുറത്തുനിന്ന് ഉള്ള ഒരു ഭക്ഷണം മറ്റുള്ളവർ വെച്ചുണ്ടാക്കിയതോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരു ഭക്ഷണമോ ഒന്നും അദ്ദേഹം കഴിക്കുകയില്ല. എന്ന് മാത്രമല്ല, അത് ഭഗവാന് അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഭഗവാന് സമർപ്പിച്ചിട്ടല്ലാതെ ഭഗവാന് പ്രസാദമാക്കിയതല്ലാതെ മറ്റൊന്നും കഴിക്കില്ല. അതുപോലെ തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്കല്ലാതെ മറ്റ് വിനോദ സ്ഥലങ്ങള്, വിനോദയാത്രകള്, അങ്ങനെയൊക്കെ പറയുന്ന സാധാരണ മനുഷ്യർ പോകുന്ന അത്തരത്തിലുള്ള വിനോദോപാധികൾക്കായിട്ടും പലതരത്തിലുള്ള സ്ഥലങ്ങൾ കാണാനും ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് പോകുമെന്ന് പറയുന്ന അത്തരത്തിലൊന്നും പോകില്ല. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ പോകുക, അല്ലെങ്കിൽ ഭഗവാന്റെ എന്താണ് വൃന്ദാവനം പോലെയുള്ള സ്ഥലം, മധുര, ഇത്തരത്തിലുള്ള ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തുവാനായിട്ട് ഉള്ള തീർത്ഥാടനങ്ങൾ ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കല്ലാതെ മറ്റ് സാധാരണ ഭൗതികവാദികൾ ചെയ്യുന്ന പോലെയുള്ള യാതൊരു വിധത്തിലുള്ള വിനോദോപാധികളും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടായിരിക്കും ഒരു ഭക്തന്റെ നിലയും അദ്ദേഹത്തിന്റെ നിലപാടുകളും. അപ്പം അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പന നിറവേറ്റുകയായിരുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളെ കർമ്മഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പം ഭഗവാന്റെ കൽപ്പനയോടുകൂടി അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുവാൻ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും കർമ്മഫലങ്ങൾ ബാധിക്കില്ല. അടുത്തത് 8ഉം 9ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ 2 ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിച്ചിട്ട് അതിന്റെ രണ്ടിന്റെയും കൂടി വിവർത്തനം പറയാം. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്നൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ ഉന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. അപ്പം ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്ക് അറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പം ഇങ്ങനെ ഈ കൃഷ്ണാവബോധത്തിലൂടെ ഉയർന്ന തലത്തിലെത്തിയ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തി എന്തിനെ ദർശിക്കുമ്പോഴും ശ്രവിക്കുമ്പോഴും സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി ശരീരത്തിന്റെ ഓരോ പ്രക്രിയകൾ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെ അതുകൊണ്ട് അദ്ദേഹം ഭൗതിക കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം നമ്മളെ പോലുള്ള ഒരു മനോഭാവമല്ല, ഭാവമല്ല അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ ഭൗതികപരമായിട്ടുള്ള ഒരു കർമ്മമല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം തികച്ചും അതീന്ദ്രിയമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭൗതിക തലത്തിലുള്ള ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴുള്ള ചിന്തയോ രീതിയോ ആ ഒരു ഭാവമല്ല ഒരു ഭക്തന്റെ ഭാവം എന്ന് പറയുന്നത്, ഉയർന്ന തലത്തിലെത്തിയ ഒരു ഭക്തന്റെ ഭാവം എന്ന് പറയുന്നത്. അപ്പം ഈ പ്രക്രിയകളൊക്കെ ശരീരത്തിൽ കൂടി അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹം ഓരോന്ന് കാണുകയും ഓരോന്നിനെ ശ്രവിക്കുകയും സ്പർശിക്കുകയും ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാൻ പറ്റും. അതെല്ലാം ഭൗതിക തലത്തിൽ ചെയ്യുമ്പോൾ നമുക്കത് അതിന്റെ ഫലം നമ്മൾ ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുകൊണ്ട് നമുക്കത് ചെയ്യുന്നതായിട്ട് തോന്നുന്നു. എന്നാൽ അത് ആ ഇന്ദ്രിയങ്ങളെ ഭഗവാനായിട്ട് അർപ്പിക്കുമ്പോൾ നമുക്ക് ആ ഭൗതിക തലത്തിലുള്ള കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നത് കൊണ്ട് അതൊന്നും നമ്മളെ ബാധിക്കാതെ വരുന്നു. അത് ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നും ഇതൊന്നും അല്ല ഞാനെന്നും ഞാൻ ആത്മാവാണെന്നും ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട പ്രക്രിയയിൽ അല്ല എന്റെ ശരിയായ വ്യക്തിത്വം എന്നും നമുക്ക് മനസ്സിലാക്കാനും ശരിയായിട്ട് അത് അനുഭവിച്ചറിയാനായിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്ന് അയാൾക്ക് വ്യക്തമായിട്ട് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന ശരീരത്തിലൂടെയുള്ള 9 നവദ്വാരങ്ങളിലൂടെ ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും എല്ലാം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ഇതെല്ലാം ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം അവയിൽ നിന്ന് വ്യത്യസ്തനാണെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. ഓരോ കർമ്മങ്ങൾ, ശരീര സംബന്ധമായിട്ടുള്ള ഓരോ കർമ്മങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴും ഇതൊക്കെ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ആത്മാവിൽ സ്ഥിതനാണ്. ശരീരവും ഇന്ദ്രിയങ്ങളും അതിന്റെ കർമ്മം ചെയ്യുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ മനസ്സിനെ അതൊന്നും തന്നെ ബാധിക്കുന്നേ ഇല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം വേറെ, ആത്മാവ് വേറെയായിട്ട് നിൽക്കുകയാണെന്ന് അദ്ദേഹത്തിന് ശരിക്കും അനുഭവിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു തലത്തിലെത്തിയ ഒരു വ്യക്തിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്.
അപ്പം ഈ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന് പറയുന്ന ഇതില് ആ ഓരോ എന്താണ് എല്ലാ ജീവികളും ഭാവിയിലേക്കുള്ള സാധാരണ മനുഷ്യന്റെ ഒരു കർമ്മമാണ് ഇവിടെ പറഞ്ഞത്. എല്ലാ ജീവികളും ഭാവിയിലേക്കുള്ള പദ്ധതികൾ നിരന്തരം ആസൂത്രണം ചെയ്യുന്നു. ചിന്തകൾ പ്രവൃത്തികളിൽ പ്രകടമാകുന്നു. ആവർത്തിച്ചുള്ള പ്രവർത്തനങ്ങൾ ശീലങ്ങൾ രൂപപ്പെടുത്തുന്നു. ശീലങ്ങൾ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. സ്വഭാവം നമ്മുടെ വിധി നിർണയിക്കുന്നു. ശരിയായ ദിശയിൽ എങ്ങനെ ചുവടുകൾ എടുക്കാമെന്ന് 5-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. ലൗകിക സങ്കീർണതകളിൽ കൂടുതൽ കുരുക്കിലേക്ക് നയിക്കുന്ന ഘട്ടങ്ങളുണ്ട്. വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ജീവിതത്തിലേക്ക് നയിക്കുന്ന പടവുകൾ. അപ്പം നമ്മൾ എങ്ങനെയാണ് ആ ഭൗതിക തലത്തിലേക്ക് ജനിക്കുമ്പോൾ തൊട്ട് നമ്മൾ ഓരോ കർമ്മങ്ങളിലും ചെന്ന് ചാടുന്നത് എന്നുള്ളതാണ് ഈ പറയുന്നത്. എല്ലാം നമ്മൾ ജനിച്ച് നമ്മൾ അറിവായി വരുന്നതോറും നമ്മൾ ഭാവിയിലേക്കുള്ള പദ്ധതികൾ നിരന്തരം ആസൂത്രണം ചെയ്യുന്നു. പിന്നെ എന്താണ് ചിന്തകൾ പ്രവൃത്തികളിൽ പ്രകടമാകുന്നു. നമ്മൾ ചിന്തിക്കുന്നതാണ് പ്രവൃത്തികളിൽ പ്രകടമാകുന്നത്. പിന്നെ ആ പ്രവൃത്തി പിന്നീട് ആവർത്തിച്ചിട്ട് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെ പ്രവർത്തിക്കും. പിന്നെ ആവർത്തിച്ച് പ്രവർത്തിക്കും തോറും ആ ചിന്തകളും ആ പ്രവൃത്തിയും പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമായിട്ട് വരും. ആ ശീലം പിന്നെ നമ്മുടെ സ്വഭാവമായിട്ട് രൂപപ്പെടുന്നു. ആ സ്വഭാവമാണ് പിന്നെ നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത്. ആ സ്വഭാവം രൂപപ്പെടുത്തിയെടുക്കുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് പലതരത്തിലുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകും. ആ ഇഷ്ടങ്ങൾ നേടാനും അനിഷ്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ഒക്കെ ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് ഓരോരോ കർമ്മങ്ങൾ നമ്മൾ ചെയ്യും, ഓരോരോ പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെടും. അതിൻ്റെതായിട്ടുള്ള പല അനുഭവങ്ങളും നമുക്കുണ്ടാകും. അത് നമ്മുടെ പല തരത്തിലുള്ള വിധിയായിട്ട് നമുക്ക് വരുന്നു. അപ്പം ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ ലൗകിക സങ്കീർണതകളിൽ കൂടുതൽ കുരുക്കിലേക്ക് നയിക്കുന്ന ഘട്ടങ്ങളുണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ സങ്കീർണതകളിൽ നിന്ന് എങ്ങനെയാണ് ശരിയായ ദിശയിൽ ചുവടുകൾ എടുക്കാമെന്ന് ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. അപ്പം വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ജീവിതത്തിലേക്ക് നയിക്കുന്ന പടവുകൾ ഉണ്ട്. അവ ഏതൊക്കെയാണെന്നുള്ളതാണ് ഈ അധ്യായത്തിലൂടെ വിവരിച്ചിരിക്കുന്നത്. ചിന്തകൾ, പ്രവർത്തനങ്ങൾ, ശീലങ്ങൾ, സ്വഭാവങ്ങൾ, വിധി. എങ്ങനെയാണ് ആ വിധി ഭൗതിക തലത്തിലായിരിക്കുമ്പോൾ ആ വിധിയിലേക്ക് നമ്മൾ അജ്ഞാനത്തിലായിരിക്കുമ്പോൾ ഓരോന്നും നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ ജ്ഞാനത്തിലേക്ക് വരുന്നു കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ചിന്തകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് അതിൽ പ്രവർത്തനത്തിലേക്ക് വരും. ആ പ്രവർത്തനം പിന്നെ ശീലമായി മാറും. ആ ശീലങ്ങളിൽ നിന്ന് നമ്മൾ ഒരു സ്വഭാവത്തിലേക്ക് എത്തുന്നു. ആ സ്വഭാവം നമ്മുടെ വിധി നിർണ്ണയിക്കുന്നു. ഇങ്ങനെയാണ് ആ മനുഷ്യന്റെ പ്രവർത്തന രീതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അടുത്ത ശ്ലോകം 10, 8-ന്റെ 9-ന്റെ ശ്ലോകങ്ങളാണ് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞു കഴിഞ്ഞത്. ഇനി 10-ാമത്തെ ശ്ലോകമാണ്. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പം എങ്ങനെയുള്ള വ്യക്തിയെയാണ് ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കാത്തത് എന്നുള്ള ചോദ്യം വരാം. അതിനെന്താണ് എങ്ങനെയുള്ള വ്യക്തി? അത് ആസക്തി കൂടാതെ അയാൾ ചെയ്യുന്ന ആ ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളെയെല്ലാം പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നത്. അതായത് ഞാൻ ഈ ശരീരം മാത്രമാണ് എൻ്റെ കർത്തവ്യം, ഇത് എനിക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ ഇച്ഛ കൊണ്ടും ഭഗവാന്റെ കാരുണ്യം കൊണ്ടും മാത്രമാണ് എനിക്ക് നടത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്. എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് ചെയ്യാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കുന്നത്. അതിന്റെ ഒന്നിന്റെയും കർത്തൃത്വ ഉടമസ്ഥ മനോഭാവം ഏറ്റെടുക്കാതെ ഒക്കെ ഭഗവാന്റെ കൃപ കൊണ്ട് ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് എനിക്ക് ഇതൊക്കെ കർത്തവ്യങ്ങളെല്ലാം എനിക്ക് അനുഷ്ഠിക്കാൻ സാധിക്കുന്നത്. ആ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒക്കെ ഫലം ഞാൻ അങ്ങേക്കായിട്ട് സമർപ്പിക്കുന്നു ഭഗവാനെ എന്നുള്ള ഒരു ഭാവത്തോട് കൂടിയിട്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പം നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതെല്ലാം കർമ്മം തന്നെയാണ്. അപ്പം അതിന്റെയൊക്കെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. പക്ഷെ ഓരോ നിമിഷവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ കർമ്മങ്ങളെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ കർമ്മങ്ങളൊന്നും ബാധിക്കില്ല. അപ്പം ആസക്തി കൂടാതെ, ഒരു കർമ്മങ്ങളിലും ആസക്തി കൂടാതെ ഫലത്തെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ. അപ്പം താമരയിലയിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ ഇലയനെ ആ വെള്ളത്തിന്റെ യാതൊന്നും തന്നെ ബാധിക്കുകയില്ല എന്ന് പറയുന്നത് പോലെ ഭഗവാൻ അർപ്പിച്ച് ചെയ്യുമ്പോൾ ആ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കാതെ വരുന്നു. അപ്പം ഭഗവാനാണ് എല്ലാറ്റിന്റെ ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവാന്റെ സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ട് ബന്ധമുണ്ടാകുന്നില്ല.
അപ്പം ഈ ശരീരം ഭഗവാന്റേതാകിയാൽ ഈ ശരീരം നമുക്ക് ഭഗവാനാണ് തന്നത്. ഈ ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിന്റെ മൂലകങ്ങളും എല്ലാം ഭഗവാന്റെയാണ്. നമ്മൾ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. അപ്പം അത് ഭഗവാൻ നമുക്ക് തന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങൾ നമുക്ക് ഭഗവാൻ തന്നതാണ്. ഭഗവാനാണ് ഈ ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥൻ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെയാണ്. നമ്മളെല്ലാറ്റിന്റെയും എന്താണ് വാടകക്കാരാണ്, ഭഗവാന്റെ വാടകക്കാരാണ് നമ്മൾ ശരിക്കും എല്ലാവരും. അപ്പം ഈ ശരീരം കൃഷ്ണന്റേതാകിയാൽ കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന് അറിവോടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള പാപമാലിന്യങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പം ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണം അത്ര ഈ പ്രപഞ്ചം. ഇതിനെ പ്രധാനം എന്ന് പറയുന്നു. അപ്പം ഈ ഭൗതിക പ്രകൃതിയുടെ ഈ പ്രപഞ്ചത്തിനെ തന്നെ സമഗ്ര ആവിഷ്കരണം 24 മൂലകങ്ങളോടുകൂടി ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിനെ പ്രധാനം എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ആ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്നും എങ്ങനെയാണ് നമുക്ക് മുക്തി ലഭിക്കേണ്ടതെന്നും നമ്മൾ ആ ബന്ധനത്തിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നതെന്നും എങ്ങനെ പ്രവർത്തിച്ചാലാണെന്നുള്ളതാണ് ഈ ശ്ലോകത്തിലൂടെയൊക്കെ പറഞ്ഞത്. അപ്പം ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് കൃഷ്ണസേവനത്തിനായിട്ട് വേണം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കാൻ. അപ്പം എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം ഭഗവാന്റെയാണ്. അപ്പം ആ ഇന്ദ്രിയങ്ങളെയൊക്കെ അതിന്റെ കർമ്മങ്ങളെയും ഒക്കെ ഭഗവാന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. അതാണ് യഥാർത്ഥ ജ്ഞാനം. എങ്കിൽ മാത്രമേ നമ്മുടെ ആ പാപമാലിന്യങ്ങൾ നമ്മളെ തീണ്ടാതിരിക്കുകയുള്ളൂ എന്നാണ് ഈ ശ്ലോകത്തിന്റെ ഒരു അർത്ഥം. അടുത്ത ശ്ലോകം. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഗം തെക്ത്വാത്മശുദ്ധയേ. യോഗികൾ അനാസക്തരായിട്ട് ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പം ഭഗവാന്റെ ഇന്ദ്രിയ പ്രീതിക്കായിട്ട്, കൃഷ്ണന്റെ ഇന്ദ്രിയ പ്രീതിക്കായിട്ട് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഏത് കർമ്മവും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെയോ ആവട്ടെ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തമാണ്. അപ്പം കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയുടെ പ്രവൃത്തികളിൽ നിന്ന് ഒരിക്കലും ഭൗതിക പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം അദ്ദേഹം ഭൗതിക കർമ്മങ്ങളല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും. അദ്ദേഹത്തിന് അത് ദുഃഖമോ സന്താപമോ ആയിട്ടായിരിക്കും വരിക. പക്ഷെ കൃഷ്ണാവബോധത്തിൽ ആർന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അദ്ദേഹം ചെയ്യുന്ന ആ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുന്നില്ല. അപ്പം ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അപ്പം നമ്മുടെ കാഴ്ചപ്പാടിൽ അവരും നമ്മളെ പോലെ ജോലി ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നാം. എങ്കിൽ പോലും അവരുടെ മനസ്സിന്റെ തലം എന്ന് പറയുന്നത് ഉയർന്നതാണ്. അവരവരുടെ എപ്പോഴും ഭഗവാനിൽ തന്നെ ഭഗവാനെ പൂർണ്ണമായിട്ടും അവര് ശരണാഗതി പ്രാപിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ധ്യാനിക്കുക അല്ലെങ്കിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് മാത്രം അത് പറ്റില്ല. അത് ആത്മാവിന് അത് സാധ്യമല്ല. എപ്പോഴും സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം, എപ്പോഴും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം തനിക്ക് അനുഷ്ഠിക്കേണ്ട എല്ലാ കർമ്മങ്ങളും അത് ഈശ്വര സമർപ്പണമായിട്ട് ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും ഭൗതിക തലത്തിലുള്ളതല്ല. പക്ഷെ ഒരു സാധാരണ വ്യക്തിക്ക് കാണുമ്പോൾ അദ്ദേഹം ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതായിട്ട് തോന്നും. പക്ഷെ അദ്ദേഹം അത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും അതിന്റെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പം കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാൻ ഇടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു. അപ്പം കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ആ ശാരീരിക ബോധതലത്തിൽ നിന്ന് നമ്മൾ ഉയരുകയാണ്. അപ്പം അത്രയും നാൾ നമ്മൾ ശരീരത്തിൽ അജ്ഞാനത്തിൽ ഇരിക്കുന്ന നമുക്ക് ആ ജ്ഞാനം സിദ്ധിച്ചു കഴിയുമ്പം നമുക്ക് ശരിക്കും നമ്മൾ ശരീരവും ആത്മാവും രണ്ടാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ മിഥ്യാഹങ്കാരം ഞാൻ എൻ്റെ എന്നുള്ള ഒരു ഉടമസ്ഥാവബോധത്തിലൂടെ ആ മിഥ്യാഹങ്കാരം നമ്മളിൽ നിന്ന് തീർത്തും ഇല്ലാണ്ടാവുന്നു. അപ്പം കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് എല്ലാം എന്നും ആ ഭഗവാന്റെ അംശമാണെന്നും നമ്മൾ ഭഗവാന്റെ സേവകനാണെന്നും ഉള്ള ഒരു മനോഭാവം, അതാണ് യഥാർത്ഥ പരിപൂർണത എന്നുള്ളതും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണ അവസ്ഥ. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം. യുക്ത കർമ്മഫലം തെക്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ മനസമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽ പെട്ടു വലയുന്നു.
അപ്പോൾ കൃഷ്ണാവബോധമുള്ള വ്യക്തിയും ശാരീരിക ബോധമുള്ള വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. കൃഷ്ണാവബോധമുള്ള വ്യക്തി എന്താണ്? അദ്ദേഹത്തിന്റെ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം അദ്ദേഹം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്, നമ്മളിതിപ്പോ ഇത്രയും ശ്ലോകങ്ങളിലൂടെ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലായി. കർമ്മഫലങ്ങളുടെ ആസക്തിയും ഇല്ല, ആ കർമ്മഫലങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നുമില്ല. എന്നാൽ ഒരു ഭൗതികവാദിയോ അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളും കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ കൃഷ്ണാവബോധനിഷ്ഠനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയും ചെയ്യുന്ന കർമ്മങ്ങളും ഒരേപോലെ ആണെങ്കിലും രണ്ടിന്റെ ഭാവങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഭൗതിക തലത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? അദ്ദേഹം ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലത്തിൽ ആസക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും ഓരോ കാര്യങ്ങളിലും അതിന്റെ ഫലത്തെ ആസ്വദിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഫലം നേടണം, അല്ലെങ്കിൽ ആ ഫലത്തിന് വേണ്ടി അതിൽ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ പ്രതിപ്രവർത്തനം, അതിന്റെ കർമ്മഫലത്തിൽ അദ്ദേഹം അനുഭവിക്കുക തന്നെ വേണം. അത് ദുഃഖമായിട്ട്, അല്ലെങ്കിൽ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും അതിൽ അദ്ദേഹം പെട്ടു വലയുക തന്നെയാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ സുഖം താൽക്കാലികമാണ്, ദുഃഖവും താൽക്കാലികമാണ്. രണ്ടിലും പെട്ടു വലയുകയാണ്. അതിങ്ങനെ നിരന്തരം നിരന്തരം അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അടുത്ത ശ്ലോകം. സർവകർമാണി മനസാ സന്യസാസ്തേ സുഖം വശീം നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ, ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നതുമില്ല, ചെയ്യിക്കുന്നുമില്ല. അപ്പം ആത്മാവ് എങ്ങനെയാണെന്ന് പറയുകയാണ്. അപ്പൊ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള ഈ ശരീരത്തിനെയാണ് നവദ്വാരേ പുരേ ദേഹി എന്ന് പറയുന്നത്. 9 വാതിലുകളുള്ള ഈ ശരീരം നമ്മുടെ 2 കണ്ണ്, കണ്ണിന്റെ ദ്വാരം, 2 ചെവിയുടെ ദ്വാരം, 2 മൂക്കിന്റെ ദ്വാരം, വായ്, പിന്നെ നമ്മുടെ ജനനേന്ദ്രിയങ്ങള്, ഗുദം, ഉപസ്ഥം, ഇത് രണ്ടിന്റെയും ചേർത്ത് 9 ദ്വാരങ്ങളുണ്ട് നമ്മുടെ ശരീരത്തില്. അപ്പം നവദ്വാരം, അങ്ങനെ 9 വാതിലുകളുള്ള ഈ പുരം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൽ സുഖമായി വാഴുന്നു. അപ്പം ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് എങ്ങനെയാണ് ഈ ശരീരത്തിൽ വാഴുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾക്ക് ഇടവരുന്നത്. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം എന്ന് പറഞ്ഞാൽ ഈശ്വരാംശമാണെന്നും ഈശ്വരനോടുള്ള ഭക്തിയാണെന്നും ഈശ്വരനെ സേവിക്കുക എന്നാണെന്നുള്ളതാണ് ആ ശ്രേഷ്ഠതരമായ ഭാവം. ആ ഭാവം മറന്നു പോകുമ്പോൾ എന്താണ്, ആ ജീവൻ ശരീരങ്ങളോടും ഇന്ദ്രിയത്തിനോടും താതാത്മ്യം പ്രാപിക്കും. അപ്പം അതുവഴി കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മങ്ങളിൽ നിന്ന് അതിന്റെ ഫലങ്ങൾ ഉളവാകും. അതുവഴി ദുഃഖവും ദുരിതവും ഒക്കെ അനുഭവിക്കാനും ഇടവരുന്നു. ഇങ്ങനെയാണ് ആ ജീവൻ ബന്ധിക്കപ്പെടുന്നത് ലോകത്ത്. അപ്പം കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കുവാൻ കഴിയും. അപ്പൊ കൃഷ്ണാവബോധം അനുഷ്ഠിക്കുകയും കൃഷ്ണാവബോധത്തിലുള്ള ജ്ഞാനം ലഭിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിലാകും, ഞാൻ ഈ ഭൗതിക കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കേണ്ട ഒരു വ്യക്തിയല്ല. എന്റെ കർമ്മങ്ങളൊക്കെ ഞാൻ ഈശ്വരനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലം ഞാനല്ല ആസ്വദിക്കേണ്ടത്, അത് ഈശ്വരനാണ് എനിക്കത് തരേണ്ടത്. എന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്റെ കടമ. ആ കർമ്മങ്ങളുടെയൊക്കെ ഫലം തരേണ്ടത് ഈശ്വരനാണ്. അല്ലാതെ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തെ ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതെനിക്ക് ഇന്നത് തന്നെ വേണമെന്ന് ചിന്തിക്കുവാനോ അതിനെ ആഗ്രഹിക്കുവാനോ ഉള്ള യാതൊരുവിധ യോഗ്യതയുമില്ല. ഇതൊക്കെ ഈശ്വരനാണ് അതെല്ലാം എനിക്ക് തരേണ്ടതും എന്നെ നിലനിർത്തുന്നതും ഈശ്വരനാണെന്നുള്ള ആ ഒരു ബോധത്തിലെത്തണം. അപ്പം എന്താണ്, കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അപ്പൊ എന്റെ യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത് ഈശ്വര അംശമാണെന്നും ഈശ്വരന്റെ വിഭിന്ന അംശമാണെന്നും ഈശ്വരനെ സേവിക്കുക എന്നുള്ളതാണെന്നും ഈശ്വരനെ കുറിച്ചുള്ള ജ്ഞാനം നേടുക എന്നുള്ളതാണെന്നും ശരീരത്തെക്കുറിച്ചും ആത്മാവിനെ കുറിച്ചൊക്കെയുള്ള ജ്ഞാനം നേടുക എന്നുള്ളതുമാണ് യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തിലൂടെ അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും ഭഗവാനാണ് ഈശ്വരൻ, കൃഷ്ണനാണ് ഈശ്വരൻ എന്നും മനസ്സിലാക്കുകയും ആ ഈശ്വരനിൽ മനസ്സിനെ അർപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ ദേഹബോധത്തിൽ നിന്ന് ഉയരുകയും ആത്മാവിൽ സ്ഥിതി ചെയ്യാനുള്ള ബുദ്ധിയിലേക്ക് ഉയരുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പം ശരീരത്തിന് 9 വാതിലുകളുണ്ട്. 2 കണ്ണ്, 2 നാസാദ്വാരങ്ങൾ 4ആയി, പിന്നെ 2 ചെവികൾ 6, പിന്നെയുണ്ട് വായും ഗുദവും 6 2 8, ഉൽപാദനേന്ദ്രിയങ്ങൾ 1 9. അങ്ങനെ 9 വാതിലുകളാണ് പിന്നെ ശരീരത്തിനുള്ളത്. അപ്പം കൃഷ്ണാവബോധമുള്ളവൻ
അപ്പം ഈ എന്താണ് ഈ 9 വാതിലുകളിലൂടെ ഇതെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് അല്ലെ. ഈ 9 വാതിലുകൾ കണ്ണ്, നാസാദ്വാരങ്ങള്, ചെവികള്, ഇതിൽ കൂടെയാണല്ലോ നമ്മൾ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇതിന് ഇതിലൂടെയാണ് നമ്മൾ ഈ ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നത്, നമ്മളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത്. അപ്പം കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ഈ 9 വാതിലുകളും ശുദ്ധി നേടുകയാണ്, പരിശുദ്ധി പ്രാപിക്കും. അതിലൂടെയാണ് നമുക്ക് ജ്ഞാനം കിട്ടുന്നത്. അപ്പൊ ഈ 9 വാതിലുകളെ ശുദ്ധമാക്കണമെങ്കിൽ ആ ജ്ഞാനം നേടണം. അതിലൂടെ ആ പരിശുദ്ധി നേടി, ഈ 9 വാതിലുകളുടെയും നമുക്ക് ആ പരിശുദ്ധി നേടിക്കഴിയുമ്പോൾ നമുക്ക് ആ ജ്ഞാനത്തെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പം കൃഷ്ണാവബോധമുള്ളവൻ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യ ആഭ്യന്തരങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാണ്. അപ്പം ആ ജ്ഞാനം നേടിക്കഴിയുമ്പോൾ ആ 9 വാതിലുകളിലൂടെയുള്ള അജ്ഞാനം നീങ്ങിക്കഴിയുമ്പോൾ അതെല്ലാം ശുദ്ധമാകുമ്പോൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുവാനും ഭൗതിക ശരീരത്തിന്റെ അതിന്റെ പ്രാധാന്യമില്ലായ്മയെ കുറിച്ച് മനസ്സിലാക്കുവാനും അതുകൊണ്ട് തന്നെ അദ്ദേഹം അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ഭഗവാനിലേക്ക് തന്റെ പ്രവർത്തനങ്ങളെ തിരിച്ചുവിടുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം ഈ പ്രവർത്തനങ്ങളിൽ നിന്ന്, ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നു. അടുത്ത ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. ശരീരത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ആത്മാവാണ്. അപ്പം കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല. അപ്പം ആത്മാവ് ഒരിക്കലും ഒരു കർമ്മവും ഉണ്ടാക്കുന്നില്ല. അത് ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ, ഇന്ദ്രിയങ്ങളും ശരീരവുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് അതിന് കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. ആത്മാവ് ഒരിക്കലും കർമ്മം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നില്ല. കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല ആത്മാവ്. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പം ആത്മാവിനെ ഇതൊന്നും ശരിക്കും ബാധിക്കുന്നില്ല. പക്ഷെ ഇന്ദ്രിയങ്ങളുമായിട്ട് ഭൗതിക പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട്, ആ ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം മൂലം ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ് ആത്മാവ് ഇതിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ വേണം ആത്മാവിന് ഈ ലോകത്ത് നിന്ന് രക്ഷപ്പെടാനും. അപ്പൊ ഇന്ദ്രിയങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതേ ഇന്ദ്രിയങ്ങളെ കൊണ്ട് തന്നെ ആ ജ്ഞാനം ജ്ഞാനം സിദ്ധിച്ചു കഴിയുമ്പോൾ ആ ഇന്ദ്രിയങ്ങളിൽ കൂടി തന്നെ വേണം ആത്മാവിനെ പരിശുദ്ധി വരുത്തി, അല്ലെങ്കിൽ ആ ജ്ഞാനം നേടിയിട്ട് ഈ കർമ്മഫലങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനും ആ ഇന്ദ്രിയങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഈ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ആ കർമ്മഫലങ്ങളെയൊക്കെ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നതിന്റെ ഒക്കെ കാരണം പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ്. അപ്പൊ ആ ത്രിഗുണങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ രക്ഷിച്ച് ആത്മാവിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം സ്മരണാതീത കാലം മുതൽക്കേയുള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുരിതത്തിനും കാരണമാകുന്നത്. അതായത് നമ്മള് ജന്മജന്മാന്തരങ്ങളായിട്ട് നമുക്ക് അജ്ഞാനത്തിൽ പെട്ട് കിടക്കുകയാണ്. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, രക്ഷപ്പെടാനുള്ള വഴിയുണ്ട് എന്നുള്ളത് അറിവില്ല. നമ്മൾ വിചാരിക്കും ഈ ലോകമാണ് സത്യം, ഈ ലോകത്തിൽ കാണുന്നതൊക്കെയാണ് ശരിയായത്, നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വരൻ ഇങ്ങനെ ഒരു ലോകം സൃഷ്ടിച്ചത്, ഇവിടെ വന്നു ജീവിക്കുന്നു, ദുഃഖവും ദുരിതവും ഒക്കെ മനുഷ്യന് പറഞ്ഞിട്ടുള്ളതാണ്, ഇതൊക്കെ ഇങ്ങനെ ജീവിച്ച് മരിക്കുക, ആകെ ഒരു ജന്മമേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെ തന്നെയാണ് അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു അജ്ഞാനത്തിൽ മുഴുകി കഴിഞ്ഞതുകൊണ്ടാണ് നമ്മൾക്ക് ഇപ്പോഴും ഇങ്ങനെ ജന്മം എടുക്കേണ്ടി വന്നത്. പക്ഷെ നമ്മള് ആ ഒരു ജ്ഞാനത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ശരീരം സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അപ്പൊ സ്മരണാതീത കാലം മുതൽക്കേയുള്ള കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപേ ഉള്ള ആ ഒരു അവിദ്യ കൊണ്ടാണ് നമുക്ക് ശാരീര ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടിയും ദുഃഖത്തിനും കാരണമാകുന്നത്. നമ്മൾ ഓരോരോ ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും വീണ്ടും വീണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിദ്യയാണ്, അജ്ഞാനം കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം അനുഭവിക്കുന്നത്. അപ്പം ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലത്തിൽ, അപ്പം ഈ ക്ലേശങ്ങളും ദുഃഖങ്ങൾക്കും ഒക്കെ അറുതി വരുത്തണമെങ്കിൽ നമ്മൾ അജ്ഞാനത്തിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമാണ് ദുഃഖവും ക്ലേശവുമായിട്ട് നമുക്ക് വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് മുക്തി നേടുവാനായിട്ട്, അത് മനസ്സിലാക്കി ആ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞ ഉടനെ ഇനിയെങ്കിലുള്ള കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിച്ച് ചെയ്യാനായിട്ട് കഴിയണം, അപ്പം സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വരുന്ന ജന്മങ്ങളിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളുടെ മുക്തിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ പൂർവ്വജന്മത്തെ അനുഭവിച്ച കർമ്മങ്ങളുടെ ഫലവും നമ്മൾ ഈ ജന്മത്തെ അനുഭവിക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് ആ കൃഷ്ണാവബോധം സിദ്ധിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അതായത് കാമ്യകർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ ഫലത്തിൽ നിന്ന് മുക്തനാവാനായിട്ട് സാധിക്കുന്നു. അപ്പം ദിവ്യമായിട്ടുള്ള കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന്, അതായത് ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. അതിന് ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ കൃഷ്ണാവബോധം
അത് പരിശീലിക്കുക, നമ്മുടെ ജീവിതത്തിൽ പരിശീലിക്കുക കൊണ്ട് മാത്രമേ നമുക്ക് ഈ ക്ലേശത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഈ കർമ്മങ്ങൾ ചെയ്യുക, അതായത് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുക എന്നുള്ള ആ ഒരു പ്രക്രിയ, അജ്ഞാനമാകുന്ന ആ പ്രക്രിയയിൽ നിന്നും നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും മനസ്സിനെയും രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണോപായം കൃഷ്ണാവബോധം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഈ ജന്മത്ത് നമ്മൾ ആ ജ്ഞാനം നേടിയില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമ്മൾ ഇതേ ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശം അനുഭവിക്കേണ്ടി വരും. ഇനി വരുന്ന ജന്മങ്ങളിലൊക്കെ ദുഃഖവും ദുരിതവും തന്നെയായിരിക്കും. നമുക്ക് ആധിവ്യാധികൾ ഇതില്ലാത്ത മനുഷ്യന്മാരില്ല. അപ്പം ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് ആവർത്തന വിരസത വന്നുകൊണ്ടേ ഇരിക്കണം. നമുക്ക് പൂർവ്വജന്മങ്ങൾ മറന്നു പോകുന്നത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത്. പക്ഷെ ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമുക്ക് മടുപ്പ് തോന്നും. പല വിധത്തിലുള്ള അനുഭവങ്ങളുടെ കാഠിന്യം മൂലം പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് നമുക്ക് മതി, ഇനി ജീവിക്കണ്ട എന്ന് തോന്നിപ്പോകും. പക്ഷെ അപ്പോഴും ഭഗവാനെ, ഏതെങ്കിലും ഒരു ഭക്തന്റെ സാന്നിധ്യം മൂലം ഭഗവാനെ കുറിച്ച് അറിയുവാനോ ഭഗവത്ഗീത പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ സാധിച്ചു കഴിഞ്ഞ് ഈ ഭൗതിക സുഖത്തിന്റെ നിരർത്ഥകത മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ആ കൃഷ്ണാവബോധം മനസ്സിലാക്കുവാനും അതിനെ പരിശീലിക്കാനും ഒക്കെ സാധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മൾ എത്രയോ യുഗങ്ങളായിട്ട് നമ്മൾ അജ്ഞാനത്തിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം ദുഃഖവും ദുരിതവും ഒക്കെ അനുഭവിക്കാൻ ഇടവന്നത്. ഇനി കർമ്മം ഭഗവാന് വേണ്ടി സമർപ്പിക്കണം എന്നുള്ള ആ ബോധം വരുമ്പോഴാണ് നമ്മൾ ആ യഥാർത്ഥ തലത്തിലേക്ക്, ആ യഥാർത്ഥ പാതയിലേക്ക്, ആധ്യാത്മിക പുരോഗതിയുടെ കൃത്യമായിട്ടുള്ള പാതയിലേക്ക്, വഴി തെറ്റാതെയുള്ള കൃത്യമായിട്ടുള്ള പാതയിലേക്ക് വരണമെങ്കിൽ കൃഷ്ണാവബോധം പരിശീലിക്കുന്നത് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാവുന്നത്. അപ്പം യഥാർത്ഥ ജ്ഞാനത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഉപബോധ മനസ്സിന്റെ ആഴങ്ങളിൽ യഥാർത്ഥ ജ്ഞാനം മറിഞ്ഞു കിടക്കുകയാണ്. അതിനെ പൊടി തട്ടിയെടുക്കണം. ആ പൊടി എന്താണ്? ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത ഭൗതിക വിഷയങ്ങളും അതിന്റെ ആഗ്രഹങ്ങളാണ് പൊടിപടലങ്ങളായിട്ട് നമ്മൾ ചെയ്ത നമ്മുടെ മനസ്സിലെ ഓരോ 6 കൽമഷങ്ങളുണ്ടല്ലോ, കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങള്, അതയാൽ നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. അപ്പൊ അതിനെയാണ് ആ പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പം ആ യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പം ആ അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാവുന്നത്. അപ്പം ഭഗവാൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് അതിന്റെ ഇതിൽ നോക്കാം. അപ്പം ജ്ഞാനം, ഭഗവാൻ എന്താണെന്നുള്ളത് നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കിയിരുന്നു. ഭഗവാൻ എന്ന പദത്തിനെ നിർവചിച്ചിരിക്കുന്നത് ആരാണെന്ന് അറിയാമോ? ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഭഗവാൻ എന്ന പദത്തിനെ നിർവചിച്ചത് ആരാണെന്ന് ഓർമ്മയുണ്ടോ? പരാശരമണി. കറക്റ്റ്. അപ്പം ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം എന്ന് പറയുന്നത് ഭൗതിക വിഷയങ്ങളോടുള്ള അനാസക്തി, അതാണ് വൈരാഗ്യം. എന്നിവ തികഞ്ഞ സർവേശ്വരനെയാണ് വിഭു എന്ന് പറയുന്നത്, ഭഗവാനെ. അപ്പം ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവൻ വെറും അണുവാണ്. അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ സർവേശ്വരനാണ്. ഭഗവാനെ പോലെ നമുക്ക് ഭഗവാന്റെ വെറും അംശം, വിഭിന്ന അംശമാണ് നമ്മൾ. നമുക്ക് ഭഗവാനെ പോലെ ഇത്രയും വലിയൊരു പ്രപഞ്ചത്തെ, ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുമോ? അതിന് വേണ്ടുന്ന നിയമങ്ങളെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുമോ? വേദങ്ങളെ സൃഷ്ടിക്കാൻ നമ്മൾ ജീവാത്മാക്കൾക്ക് സാധിക്കുമോ? ത്രിഗുണങ്ങളെ സൃഷ്ടിക്കുക, എല്ലാ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായിട്ടിരിക്കാൻ നമുക്ക് സാധിക്കുമോ? നമുക്ക് ജീവൻ കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. എന്നിട്ട് മായാവാദികൾ പറയാണ് നമ്മൾ ഈശ്വരനായിട്ട് തീരുമെന്ന്. അപ്പൊ ആ മായാവാദ തത്വം ഇവിടെ തീർത്തും തെറ്റാണെന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പം ഈശ്വരൻ വിഭുവാണ്. ആ വിഭുവിനെ പോലെ ഒരിക്കലും അദ്ദേഹത്തിന്റെ അംശം മാത്രമായ നമുക്ക് ഒരിക്കലും വിഭുവായിട്ടിരിക്കാൻ സാധിക്കില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം അദ്ദേഹത്തെയാണ് നമ്മൾ ഭജിക്കുന്നത്, അദ്ദേഹത്തെ സേവിക്കുകയാണ്, അദ്ദേഹത്തെ നമ്മൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുകയാണ്, അദ്ദേഹത്തെ ഹൃദയത്തിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണ് സദാ. അദ്ദേഹത്തെ നിരന്തരം സ്മരിക്കുന്നു, അദ്ദേഹത്തെ പറ്റി പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ രൂപത്തെയും ഗുണത്തെയും നാമത്തെയും ലീലകളെയും ഒക്കെ നമ്മൾ സദാ സ്മരിക്കുകയും അതിലിങ്ങനെ ആനന്ദിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറും. അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയല്ല, നമ്മുടെ ചിന്തിക്കുന്നത് പ്രവർത്തിക്കുന്നത് ശീലമാകും, ആ ശീലത്തിലൂടെ നമുക്ക് വിധി വരും എന്ന് പറയുന്നു. അത് ഭൗതിക തലത്തില്. ഇത് നമ്മുടെ ആധ്യാത്മിക രീതിയിലും നമുക്ക് പ്രയോഗിക്കുമ്പോൾ അത് നമ്മുടെ സ്വഭാവമായിട്ട് മാറും. നമ്മൾ സദാ ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നു, അത് പ്രവർത്തിക്കും, അത് നമ്മുടെ ശീലമായിട്ട് മാറുമ്പോൾ എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധമാകും. അപ്പം നമുക്ക് ഭഗവാന്റെ ഗുണഗണങ്ങൾ നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കും, നല്ല ഗുണങ്ങൾ സാധിക്കും. പക്ഷെ നമുക്ക് ഭഗവാന്റെ ശക്തി, ഭഗവാൻ എന്തെല്ലാം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്, നമുക്ക് അതുപോലെ വിസ്തരിക്കാൻ പറ്റുമോ?
ഭഗവാന്റെ പിന്നെ 4 ചതുർവ്യൂഹങ്ങളുണ്ട്. പ്രദ്യുമ്നൻ, സംഘർഷണൻ, അനിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് എന്താണ്, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു, കാരണോദക സായി വിഷ്ണു, ഇങ്ങനെയുള്ള 3 വിഷ്ണു രൂപങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിലുള്ള ദേവന്മാരുടെ ഒക്കെ രൂപങ്ങൾ എല്ലാം ഭഗവാൻ തന്നെയാണ്. ഇങ്ങനെ ഒരു ജീവാത്മാവിന് എടുക്കാൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലും സാധിക്കില്ല. ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് അനന്തമാണ്. അതൊരിക്കലും ഒരു സാധാരണ ജീവാത്മാവിന് കൈവരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മള് ഭഗവാന്റെ സ്വഭാവം കൊണ്ട് നമ്മൾ ഭഗവാനുമായിട്ട് ഒന്നാണ്. പക്ഷെ ഭഗവാന്റെ ശക്തി കൊണ്ട് ഒരിക്കലും ജീവാത്മാക്കളായ ഭഗവാന്റെ വിഭിന്നാംശങ്ങളായ ജീവാത്മാക്കൾക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്തല്ല നമ്മൾ. അതുകൊണ്ട് തന്നെ ഭഗവാൻ വിഭുവാണ്, നമ്മൾ വെറും അണുവാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമുക്കൊരിക്കലും ഈശ്വരനാകാൻ പറ്റില്ല. ഈശ്വരന്റെ ദാസന്മാരാണ് നമ്മൾ. ഈശ്വര സേവകനാകാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ജീവാത്മാവായതുകൊണ്ട് തന്നെ അവന് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാൻ കഴിയൂ. അപ്പം ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ലോകം തന്നത്. കാരണം നമ്മള് മുൻപ് ഭഗവാനുമായിട്ട് എന്താണ് കുറച്ച് നമുക്ക് ഒരു ഈശ്വരനായിട്ട് തീരണം എന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ടാണ്, ജീവാത്മാക്കൾക്ക് അങ്ങനെ ഒരു ചിന്ത വന്നതുകൊണ്ടാണ് ഭഗവാൻ സർവേശ്വരനായിട്ട് എല്ലാം സദാ ആനന്ദത്തിൽ മുഴുകിയിരുന്നപ്പോൾ ജീവാത്മാക്കൾക്കും അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, നമുക്കും ഈശ്വരനെ പോലെ സ്വയം ആസ്വദിക്കണം, സ്വയം ആനന്ദിക്കണം എന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ടാണത്രേ ഭഗവാൻ നമുക്ക് ഇതുപോലുള്ളൊരു ഭൗതിക പ്രപഞ്ചം തന്നതും നമുക്ക് ജീവാത്മാക്കൾക്ക് ഇങ്ങനെ ഈ സുഖങ്ങളൊക്കെ അനുഭവിച്ച് നമ്മളൊക്കെ ഓരോരുത്തർക്കും വിചാരിക്കും ഞാനാണ് രാജാവ്, അല്ലെങ്കിൽ ഞാനാണ് എല്ലാം ഞാനാണ് വലുത് എന്നുള്ള ഒരു ചിന്തയാണല്ലോ ഓരോരുത്തർക്കും, ഓരോ വ്യക്തികളിലും അങ്ങനെ ഒരു മനോഭാവമുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കാനും അങ്ങനെ ഒരു ജീവിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ തന്നതാണെന്ന് പറയുന്നു. അപ്പം ഭഗവാൻ നമുക്കൊരു നിശ്ചിതമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഭഗവാനിൽ ആശ്രയിക്കണമെങ്കിൽ അത് നമ്മുടെ ഇഷ്ടമാണ്. ഇനി ഭഗവാനെ ആശ്രയിക്കണ്ടേ, ഭഗവാനിൽ താല്പര്യമില്ലേ, അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ലേ, ഭൗതിക വിഷയങ്ങളോട് സമ്പർക്കം പുലർത്തി ഭൗതിക വിഷയങ്ങളെ ആസ്വദിച്ച് വീണ്ടും വീണ്ടും ജനന മരണങ്ങളിൽ പെട്ട് വീണ്ടും വീണ്ടും പലവിധ ശരീരങ്ങളിൽ മുഴുകി കഴിയാനാണ് ആഗ്രഹം. ശരി, അങ്ങനെ ജീവിച്ചുകൊള്ളും. എന്തും ചിന്തിച്ചിട്ട് എന്തും നമ്മുടെ ഇഷ്ടമാണ്. ഭഗവാൻ അതിനൊരിക്കലും നിർബന്ധിക്കില്ല നമ്മളെ. അപ്പം ജീവാത്മാവായതുകൊണ്ട് തന്നെ നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള അവസരം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളുടെ എന്നാല് നമ്മൾ വിചാരിക്കേണ്ട നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാം നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല. അത് നമുക്കറിയാം. നമുക്ക് പല ആഗ്രഹങ്ങളും ഉണ്ട്. പക്ഷെ നമുക്ക് യോഗ്യതയുള്ളതേ ഭഗവാൻ തരുവുള്ളൂ. നമ്മളെല്ലാം ആഗ്രഹിക്കും. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് യോഗ്യത ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മൾ അതിര് കവിഞ്ഞ് ആഗ്രഹിക്കും. പക്ഷെ ഭഗവാൻ നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചേ തരുവുള്ളൂ. അപ്പം നമ്മൾ എന്താഗ്രഹിച്ചാലും അത് ഭഗവാന് മാത്രമേ അത് സാധിച്ചു തരാനായിട്ട് പറ്റുള്ളൂ. അപ്പം ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മപ്രതികർമ്മങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. അപ്പം ഒരു ജീവാത്മാവ് ഭഗവാനിൽ ആശ്രയിക്കാത്ത, ഭഗവാനെ കുറിച്ച് അറിയത്തില്ലാത്ത ഒരു സാധാരണ ഭൗതിക തലത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. അപ്പൊ അതിന് ഫലമായിട്ട് അദ്ദേഹം അതിനു വേണ്ടി പ്രവർത്തിക്കും. അപ്പൊ അതിൽ നിന്നുളവാകുന്ന കർമ്മത്തിന്റെ ഫലം അദ്ദേഹത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് അദ്ദേഹം അനുഭവിക്കാൻ ബാധ്യസ്ഥനുമാണ്. അതിന് ഈശ്വരനെ പഴി പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരിക്കലും ആ ഒരു വ്യക്തി, അതാണ് ഓരോ ജീവാത്മാക്കൾക്കും സർവ്വസ്വാതന്ത്ര്യമുണ്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും. അപ്പം അവർക്ക് ബുദ്ധിയും ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടും അതിലേക്ക് വഴിതിരിച്ചു വിടാതെ, അതിലേക്ക് മനസ്സ് കൊടുക്കാതെ ഭൗതിക വിഷയങ്ങളിൽ തന്നെ കുടുങ്ങി കിടക്കുമ്പോൾ പല കർമ്മങ്ങളും ചെയ്യും. അതിന്റെ റിസൾട്ട് നമുക്ക് പ്രതികൂലമായിട്ടും ഒക്കെ വരാം. അപ്പം അതിന്റെ ഉത്തരവാദിത്വം ഭഗവാനല്ല, അത് അവനവൻ തന്നെ അനുഭവിക്കണം എന്ന് പറയാണ്. ഭഗവാൻ ഒരിക്കലും അതിന് ഉത്തരവാദിയല്ല. അപ്പം സംഭ്രാന്താവസ്ഥ, അത് അജ്ഞാനം കൊണ്ടാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്. അപ്പം സംഭ്രാന്താവസ്ഥയിൽ പെട്ടതുകൊണ്ട് ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരമെന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. അപ്പം ഈ ശരീരബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് എല്ലാം ഞാനാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫലവും ഞാൻ തന്നെയാണ് അതിന്റെ ഫലവും എടുക്കേണ്ടത് എന്നുള്ള ഒരു ചിന്ത വരുന്നത് കൊണ്ടാണ് ആ ദുഃഖങ്ങൾക്ക് വിധേയനാവുന്നത്. ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിന് അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ നമ്മുടെ കർമ്മങ്ങളെല്ലാം കാണുന്നുണ്ട്, നമ്മുടെ ചിന്തയും പ്രവൃത്തിയും. നമുക്ക് മറ്റുള്ളവര് നമ്മുടെ മുന്നിലുള്ള ഒരാളെ നമുക്ക് ഒളിപ്പിക്കാൻ സാധിക്കും. പക്ഷെ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ ഒളിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനോ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കില്ല.
അപ്പം ഒരു ജീവാത്മാവിന്റെ എല്ലാവിധ അഭിലാഷങ്ങളും ഭഗവാൻ അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾക്ക് അർഹതയ്ക്കും അനുസരിച്ച് ഭഗവാൻ അത് നിവർത്തിച്ചു കൊടുക്കുന്നു. ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവാന്റെ പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം ഭൗതിക സുഖങ്ങൾക്കാണോ ആഗ്രഹമെങ്കിൽ ആ വഴിക്ക് അദ്ദേഹം അതിനെ അനുവദിച്ചു കൊടുക്കും. ഭഗവാനെ നേടാനാണോ ആഗ്രഹിക്കുന്നത്, അപ്പോൾ ആ വ്യക്തിക്ക് ഭഗവാനെ നേടാനുള്ള ജ്ഞാനത്തിന്റെ വഴിയിലേക്ക് അദ്ദേഹത്തെ നയിക്കും. അപ്പം കൃഷ്ണാവബോധത്തിലേക്ക് എങ്ങനെയും ഏത് വഴിയിലൂടെ എത്തിക്കും. ഒരു ഭക്തനെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കും, ഭഗവത്ഗീത പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കും. അപ്പോൾ ആ ഒരു വ്യക്തി എത്രത്തോളം ഉത്സാഹിക്കുന്നുണ്ടോ ആ ഉത്സാഹത്തിനനുസരിച്ച് അതിനുള്ള എല്ലാ മാർഗങ്ങളും ഭഗവാൻ ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തിയിലേക്ക് എത്തിച്ചു കൊടുക്കും. അപ്പം ആ വ്യക്തിയുടെ ആഗ്രഹവും താല്പര്യവും അനുസരിച്ച് ആ വ്യക്തി ഭഗവാനിലേക്ക് അടുപ്പിക്കുകയും ചെയ്യും. അപ്പം ആ ഭഗവാനിലേക്ക് എത്തുമ്പോൾ ഒരു ആനന്ദവും ശരിയായ ഒരു ശാശ്വത സുഖം. ഭൗതികപരമായിട്ടുള്ള എല്ലാ സുഖങ്ങളും താൽക്കാലികമാണ്. ഭഗവാനിലേക്ക് മനസ്സർപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള ഒരു ശാശ്വത സുഖത്തിൽ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ആ ശാശ്വത സുഖം ഭഗവാനിലേക്ക്, ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും അതിനു വേണ്ടുന്ന എല്ലാ വഴികളിലേക്കും ആ ഭക്തനെ എത്തിക്കുകയും ചെയ്യും. അപ്പൊ സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ തോന്നുന്നുവെങ്കിലും നമുക്ക് ഓരോരുത്തരുടെ അനുഭവം വരുമ്പോൾ ഈശ്വരൻ എന്തിനാ നമ്മളോട് ഇങ്ങനെ ചെയ്യുന്നത്, ഈശ്വരൻ നമ്മളോട് എന്തിനാ ഇത്ര വെറുപ്പ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈശ്വരനെ കുറ്റപ്പെടുത്തുന്നതാണ്. പക്ഷെ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ഭക്തൻ തന്നെ എങ്ങനെയാണ് ആരോടും വെറുപ്പോ അസൂയോ വിദ്വേഷമോ ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെയാണ് കാണുന്നത്. അപ്പൊ അതെന്താണ്? അത് ഭഗവാന്റെ ഗുണമാണ് ഒരു ഭക്തനെ ലഭിക്കുന്നത്, ഭഗവാന്റെ സ്വഭാവ ഗുണമാണ്. അതൊരു ഭൗതിക തലത്തിലുള്ള ഒരു വ്യക്തിക്കില്ല. ഒരു ഭൗതിക തലത്തിലുള്ള ഒരു വ്യക്തിക്ക് വെറുപ്പുണ്ടാകും, വിദ്വേഷം ഉണ്ടാകും, ഇഷ്ടക്കേടുണ്ടാകും, അസൂയ ഉണ്ടാകും, പ്രതികാരം ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇത്തരം ഭൗതിക ഗുണങ്ങളൊന്നുമല്ല, അതിനതീതനാണ് ഭക്തൻ. അപ്പം അതേ സ്വഭാവമാണ്, ഈശ്വരന്റെ സ്വഭാവമാണ് ആ ഭക്തന് ലഭിക്കുന്നത്. ഈശ്വരന് ആരോടും പ്രത്യേകിച്ച് ഒരു ഇഷ്ടമോ ഇഷ്ടക്കേടോ പക്ഷപാതം ഇല്ല ഈശ്വരന്. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് ഈശ്വരൻ എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും. അപ്പം അത് ഈശ്വരൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഈശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല, അങ്ങനെ തോന്നുന്നു. നമ്മുടെ വളരെ തുച്ഛമായിട്ടുള്ള പരിമിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് അങ്ങനെ തോന്നുകയാണ് നമുക്ക്. ഈശ്വരനെ ചിലരോട് മാത്രം കാരുണ്യം കാണിക്കുന്നു, ചിലരെ ഭയങ്കര ഉന്നത തലത്തിൽ എത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ പോലുള്ള നമുക്ക് കുറെ ദുഃഖങ്ങൾ തരുന്നു എന്നൊക്കെ നമ്മുടെ വിവരമില്ല, അല്ല അജ്ഞാനം കൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നതാണ്. ഈശ്വരന് ഒരിക്കലും എല്ലാം ഈശ്വരന്റെ മക്കളാണ്. അതുകൊണ്ട് ഈശ്വരൻ ആരെയും ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും പ്രത്യേകിച്ച് ഒരു കൂടുതലോ ഇഷ്ടക്കുറവല്ലോ. എന്നാലും ഭക്തൻ സദാ ഭഗവാനെ സ്മരിച്ച് നടക്കുന്നത് കൊണ്ട് ആ ഭക്തനെ ഭഗവാന് പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയാണുള്ളത്. അപ്പം ഈ ഇന്നത്തോടു കൂടി നമുക്ക് ഈ ശ്ലോകം ഇവിടെ വെച്ച് നിർത്താം. ഈ 15ാമത്തെ ശ്ലോകത്തോടു കൂടി നിർത്താം. ബാക്കി നമുക്ക് 16ാമത്തെ ശ്ലോകം തൊട്ട് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭാത് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ലീവ് ചെയ്തോട്ടെ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരോടും, എല്ലാ പ്രഭുക്കന്മാർക്കും മാതാജിമാർക്കും ഹരേ കൃഷ്ണ മാതാജി.